എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇതിൻ്റെ മുമ്പ് 2 വീഡിയോ ഇട്ടിരുന്നു. ഒന്ന് ഗ്രീൻ ചില്ലി ചിക്കൻ, രണ്ടാമത് മൈസൂർ രസം. ഇന്ന് ഞങ്ങൾ 3ാമത്തെ വീഡിയോ ഇടാൻ പോവുകയാണ്. അത് ഈസി ആയിട്ടൊരു ചിക്കൻ ബിരിയാണി നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയത്. അതിന് വേണ്ട ഐറ്റംസ്: 1 കിലോ ചിക്കൻ, 1 കിലോ അരി, 2 സവാള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി, ഒരു 5 പച്ചമുളക്, കുറച്ച് അണ്ടിപ്പരിപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടിച്ചത് 1 സ്പൂണ്, ഉപ്പ്, ഒരു 50 ഗ്രാം നെയ്യ്, 1 കപ്പ് തൈര്, മല്ലിയില, ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ. ഇതാണ് നമുക്ക് വേണ്ട ഐറ്റംസ്. കുറച്ച് എണ്ണ ഒഴിക്കുക. സൺഫ്ലവർ ഓയിൽ. നെയ്യാണെങ്കിൽ നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചാലും തെറ്റില്ല. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ലേശം മസാല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുറിച്ച് വെച്ച സവാള, സവാളയുടെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. സുമാർ വാടിയിരിക്കുന്നു. ഇപ്പം നമ്മൾ 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം വഴറ്റിയതിൻ്റെ ശേഷം ഈ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിൻ്റെ ശേഷം 1 കപ്പ് തൈര്, ഒരു കപ്പ് ആവശ്യമില്ല, 2 സ്പൂണായാലും മതി. നമ്മൾ എടുത്തു വെച്ച പച്ചമുളക്, ലേശം അണ്ടിപ്പരിപ്പ്, ഉള്ളി മസാല എല്ലാം കൂടെ മൂത്തിരിക്കുന്നു. ഇത് ചിക്കൻ ആദ്യം കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് ഇതിലിടാൻ പോകുന്നു.
ആ മാഗ്നേറ്റ് ചെയ്ത പാത്രം കഴുകി ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ ചിക്കൻ ഒരു 3/4 ഭാഗം വെന്ത് കഴിഞ്ഞു. അപ്പോൾ ചിക്കൻ പീസസ് നമുക്ക് ഇതിൽ എടുക്കാം. ചിക്കൻ പീസ് എടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അത് 4 ഗ്ലാസ് അരിയാണ്, അത് ജീരക റൈസാണ്. അപ്പോൾ 4 ഗ്ലാസ് അരിക്ക് 8 ഗ്ലാസ് വെള്ളം. അപ്പോൾ നമ്മൾ ഇത് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കട്ട് ചെയ്ത് നമ്മൾ ചിക്കൻ പീസസ് എടുത്ത മസാലയിൽ 8 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. വെള്ളം തിളച്ച് വന്നു. ഇപ്പോൾ നമുക്ക് അരി ഇടാം. ഇത് 4 ഗ്ലാസ് അരിയാണ്, ജീര റൈസ്. ഇതൊരു 5-6 പേർക്ക് കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടായിരിക്കും. നല്ലവണ്ണം ഇളക്കി മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഈസി ബിരിയാണി അരി 3/4 ഭാഗം വെന്തിരിക്കണു. ഇനി നമുക്ക് ബാക്കി ചേരുവകൾ ചേർക്കാം. ഇത് ലേശം വിനാഗിരിയാണ്. വിനാഗിരി ഒഴിക്കണം നിർബന്ധമില്ല, കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചാലും മതി. കുറച്ച് ഗരം മസാലപ്പൊടി. ഇത് 2 സ്പൂൺ നെയ്യ് നമ്മൾ പറഞ്ഞിരുന്നു. നമ്മൾ എടുത്തു വെച്ച ചിക്കൻ പീസസ്. മല്ലിയില പുതിനയില ഇടുന്നതാണ്. നിങ്ങളുടെ അടുത്ത് എന്ത് ഇലയുണ്ടെങ്കിൽ അത് ഇടുക. ഇപ്പം നമുക്ക് മൂടി വയ്ക്കാം. ചെറു ചൂടിൽ ഒരു 2 മിനിറ്റ്സ് വെച്ചിട്ട് മേലെ കുറച്ച് വെയിറ്റിന് വേണ്ടിയിട്ട് വെള്ളം വയ്ക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുത്ത് ഇളക്കി ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഈസി ബിരിയാണി നോക്കാം. അപ്പോൾ നമ്മൾ അടച്ചു വെച്ച് 10-12 മിനിറ്റായി. ഇതാണ് നമ്മുടെ ബിരിയാണി. എല്ലാം ചേർത്തിട്ട് നമുക്ക് ഒരു 35 മിനിറ്റ് ആയിട്ടുണ്ട്. ഈസി ചിക്കൻ ബിരിയാണി വിത്തിൻ 40 മിനിറ്റ്സ്.